ഹലോ ഫ്രണ്ട്സ്, ഐ എം ഡോക്ടർ സിത്താര. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പെട്ടെന്ന് കഫക്കെട്ടും ചുമയും മാറാൻ സഹായിക്കുന്ന ഒരു ഹോം റെമഡി പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് 4 കഞ്ഞിക്കൂർക്കന്റെ ഇലയും 8 തുളസി ഇലയും എടുക്കുക. അത് കഴുകിയതിനു ശേഷം വാട്ടിയെടുക്കണം. അത് വാട്ടിയെടുക്കാൻ വേണ്ടി സ്റ്റവ് ഓൺ ചെയ്യുക. അതിന്റെ മേലെ ഒരു കയ്യിൽ വെക്കുക. അതിലോട്ട് കഞ്ഞിക്കൂർക്കന്റെ ഇലയും തുളസിന്റെ ഇലയും ഇട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് അത് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൂടായതിനു ശേഷം അതിന്റെ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇതിലോട്ട് 3 തുള്ളി തേനും കൂടെ ചേർത്ത് കുടിക്കാവുന്നതാണ്. ഇത് ദിവസവും 3 നേരം കുടിക്കുക. ഇത് 2 ദിവസം തുടർച്ചയായി കുടിക്കുമ്പോൾ തന്നെ ചുമയും കഫക്കെട്ടും പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയി വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ താങ്ക് യു. ബൈ.